ആകാതോ സാറേ, സാറിന് വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാം. ഫുൾ വീഡിയോ ഏതെങ്കിലും ഒരു വെബ്സൈറ്റിൽ ഇട്ടിട്ട് അതിന്റെ ലിങ്ക് ഞാൻ സാറിന് അയച്ചുതരാം. എന്തു പറയുന്നു? എന്റെ കയ്യിലുണ്ടെന്ന് പറയുന്ന സി ഡി അവർ ഭയക്കുന്നുണ്ട്. അതിലൂടെ എന്റെ നിരപരാധിത്വം തെളിയാതിരിക്കാനായി പല നാടകങ്ങളും അവർ കളിക്കുന്നുണ്ട്. അതിലൊന്ന് നിങ്ങൾക്ക് സംശയമേ ഇല്ല. അതിനെക്കുറിച്ച് രണ്ടാമതൊന്ന് ആലോചിക്കുന്നത് പോലുമില്ല. ആരാണ് തെറ്റ് ചെയ്തത്? ആര് പറയുന്നതാ സത്യം? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇന്നലത്തെ മദ്യപാനത്തിന്റെ കെട്ടുവിട്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇന്നലത്തെ കെട്ടൊക്കെ വിട്ടു, ഇത് ഇന്നത്തെ കെട്ട. നിങ്ങൾ പകലും മദ്യപിക്കാൻ തുടങ്ങിയോ? ഒക്കെ നീ കാരണമാ. നിന്റെ ആ നശിച്ച വീഡിയോ കാരണം എനിക്ക് എല്ലാം നഷ്ടപ്പെടും. എന്റെ കരിയർ, ഇമേജ്, ഭാവി എല്ലാം. ഞാൻ കാരണം ഇനി നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടില്ല. ജീവയുടെ ഭാര്യയും കാമുകനും തമ്മിലുള്ള രഹസ്യബന്ധത്തിന്റെ തെളിവ് ലോകം കാണില്ല. പകരം ജീവയുടെ മുൻ ഭാര്യയും കാമുകനും തമ്മിലുള്ള ബന്ധമെന്നേ എല്ലാവരും പറയും. എനിക്ക് നിങ്ങളിൽ നിന്ന് ഡിവോഴ്സ് വേണം. നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളുടെ ആരാധകർ, അവരെല്ലാവരും കരുതിക്കോട്ടെ. ഞാൻ നിങ്ങളിൽ നിന്നും വിവാഹമോചനം നേടിയത് ഈ പ്രണയബന്ധം കൊണ്ടാണെന്ന്. എടുത്തു ചാടി ഒരു ഡിവോഴ്സിന് ഞാനില്ല. എന്തുകൊണ്ട്? നിങ്ങൾക്ക് എന്നെ വിശ്വാസമല്ലല്ലോ. ഇനി എത്രയും പെട്ടെന്ന് പിരിയുന്നത് നമുക്ക് രണ്ടാൾക്കും നല്ലത്. മദ്യലഹരിയില് ഞാൻ ഇന്നലെ നിന്നെ കടന്നു പിടിച്ചു, നിന്നെ കീഴടക്കാൻ ശ്രമിച്ചു. അതിന്റെ പേരിലല്ലേ നിന്റെ ഈ തീരുമാനം? അല്ല, മദ്യലഹരിയിലായാലും അല്ലെങ്കിലും എന്റെ സമ്മതം ഇല്ലാതെ ഒരു പുരുഷനും എന്നെ കീഴടക്കാൻ കഴിയില്ല എന്നുള്ള ധൈര്യം എനിക്കുണ്ട്. അതിന്റെ പേരിലല്ല ഞാൻ നിങ്ങളോട് വിട പറയുന്നത്. ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമായത്. നിന്നെ ഉപേക്ഷിക്കില്ലെന്ന് അച്ഛമ്മയ്ക്ക് ഞാൻ വാക്കു കൊടുത്തതാ. അതിന് നിങ്ങൾ എന്നെ അല്ലല്ലോ, ഞാൻ നിങ്ങളെയല്ലേ ഉപേക്ഷിക്കുന്നത്. നിങ്ങളെ വിട്ടുവിടുന്നു പോയാലും അച്ഛമ്മയെ ഞാൻ മറക്കില്ല. അച്ഛമ്മ ആവശ്യപ്പെടുമ്പോഴൊക്കെ നിങ്ങളുടെ ഭാര്യയായി തന്നെ ആശുപത്രിയിലെത്തി അച്ഛമ്മയെ കണ്ടോളാം. സാവധാനം എന്റെ രഹസ്യബന്ധത്തെക്കുറിച്ച് ഞാൻ അച്ഛമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കോളാം. അങ്ങനെ ഒരു രഹസ്യബന്ധം നിനക്കില്ല. എന്നാര് പറഞ്ഞു? ശ്രീയുമായി ബന്ധമില്ലെന്ന് തെളിയിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ബന്ധമുണ്ടെന്നുള്ളതിന്റെ തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ട്. ഇനി കൂടുതൽ തെളിവുകളുമായി അജ്ഞാതനായ ആരാധകൻ കാത്തു നിൽക്കുന്നുണ്ടെന്നും എനിക്കറിയാം. അപ്പൊ പിന്നെ ബന്ധമുണ്ടെന്ന് ഞാൻ തന്നെ അംഗീകരിച്ചാൽ പ്രശ്നം തീർന്നല്ലോ. എനിക്ക് നിങ്ങളോട് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ. ജോയിന്റ് പെറ്റീഷൻ തയ്യാറാക്കുമ്പോൾ അതിലെന്റെ സ്വഭാവ ദോഷത്തെക്കുറിച്ച് സൂചിപ്പിക്കരുത്. കുറേ കാലം എന്നെ സഹിച്ചതിൻ്റെയും ഇത്തിരി കാലം എന്നെ സ്നേഹിച്ചതിൻ്റെയും പേരിൽ അത്രയെങ്കിലും ഉപകാരം എനിക്ക് ചെയ്യണം.
പകലും മുഴുവൻ ഞാൻ ഷൂട്ടിങ്ങിലായിരിക്കും. രാത്രി വരെ നമുക്ക് ഓർമ്മിക്കാൻ ഒരു നിമിഷം വേണ്ടേ? നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെന്നേക്കുമായി ഒഴിഞ്ഞു തരുന്ന സന്തോഷ വാർത്ത അത് പ്രതീക്ഷിച്ചിരിക്കുന്നവരെ അറിയിക്കണ്ടേ? തൽക്കാലം ഡിവോഴ്സിന് ഞാൻ തയ്യാറല്ല. മുൻപ് നിങ്ങൾ ഇത് പറഞ്ഞു, എന്റെ ന്യായം ഞാനും പറഞ്ഞു. ഇനിയും നിങ്ങൾ വിവാഹമോചനത്തിന് മടിക്കുകയാണെങ്കിൽ അതിനുള്ള കാരണം കൂടി നിങ്ങൾ വ്യക്തമാക്കണം. എന്റെ മുന്നിൽ ധൈര്യസമേതം വിവാഹമോചനം ആവശ്യപ്പെട്ട നീ വാഷ്റൂമിൽ കയറി കരയുകയായിരുന്നു. നിഷേധിക്കാൻ നിൽക്കണ്ട, ചാരിയിട്ട വാതിലൂടെ ഞാൻ ആ കാഴ്ച കണ്ടു. ഞാൻ കരഞ്ഞോന്ന് നിങ്ങളോട് ആരോ പറഞ്ഞു. എന്റെ കണ്ണില് പൊടി വീണതാ. സ്വന്തം സങ്കടം മറ്റുള്ളവരെ അറിയിക്കാതിരിക്കാൻ എല്ലാ പെണ്ണുങ്ങളും പറയുന്ന ന്യായം അത്. ശരി, സമ്മതിച്ചു, ഞാൻ കരഞ്ഞത് തന്നെയാ. പക്ഷെ അതിന് നിങ്ങൾക്കെന്താ? എന്റെ സങ്കടം നിങ്ങളുടെ നെഞ്ചിനെ ചുട്ടുപൊള്ളിക്കാൻ മാത്രമുള്ള ബന്ധമൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ. പിന്നെ ഈ വൈകിയ വേളയിലെങ്കിലും നിങ്ങൾ എന്റെ കണ്ണീര് കണ്ടതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ വീട്ടിൽ വലതുകാല് വെച്ച് കയറിയതിനു ശേഷം ഞാൻ മനസ്സിലൊഴുക്കിയ കണ്ണീരിന്റെ നൂറിലൊരംശം പോലും ഇത് വരില്ലെങ്കിലും. നീ എന്ത് പറഞ്ഞാലും കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥന. കാരണം നീ തെറ്റുകാരിയാണെന്ന് എനിക്കിതുവരെ പൂർണ്ണ ബോധ്യം വന്നിട്ടില്ല. ആ വീഡിയോ വരുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ നീ എന്നോട് കാണിച്ച സ്നേഹം സത്യമായിരുന്നു. ആ ദിവസങ്ങളിൽ ഞാൻ അറിഞ്ഞ കാവ്യയ്ക്ക് ഒരിക്കലും എന്നെ ചതിക്കാനാവില്ല. ആ വീഡിയോ ലീക്കാവുന്നത് വലിയ അപകടമാണ്. ഒരുപക്ഷെ അത് കഴിഞ്ഞാലും കാവ്യയുടെ ഇന്നസെൻസ് ജീവയുടെ മുന്നിൽ തെളിയിക്കാൻ നമുക്ക് കഴിഞ്ഞേക്കും. പക്ഷേ നാട്ടുകാർ ഒരിക്കലും ജീവയുടെ ഭാര്യയെ വിശ്വസിക്കില്ല. ഞാൻ കാണിച്ച സ്നേഹം സത്യമാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴാണോ തോന്നിയത്? ആ സ്നേഹവുമായി നിങ്ങളുടെ നാവിൽ നിന്ന് ഈ വാക്കുകൾ കേൾക്കാൻ കൊതിച്ച് ഞാൻ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. ആഗ്രഹിച്ചപ്പോഴൊന്നും നിങ്ങളിത് പറഞ്ഞില്ല, ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഡിവോഴ്സ് വേണം, പറ്റുവാണെങ്കിൽ ഇന്ന് തന്നെ. നിങ്ങൾ എന്താ ഒന്നും മിണ്ടാത്തത്? ശരിയായ നേരത്ത് ഉചിതമായ തീരുമാനം. ഹാറ്റ്സ് ഓഫ് ടു ഏടതിയമ്മ. ഏട്ടനിൽ നിന്ന് മോചനം നേടി ഇറങ്ങിച്ചെന്ന സ്വീകരിച്ചോളാന്ന് കാമുകം പറഞ്ഞാണു അല്ലേ? അതെ, ശ്രീ പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം, നിങ്ങളുടെ കരിയർ സംരക്ഷിക്കാൻ എന്റെ മുന്നിൽ വേറെ വഴിയില്ല. ഇത്രയും കേട്ടിട്ട് ഏട്ടൻ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? ജോയിന്റ് പെറ്റീഷൻ കൊടുത്താലേ ഡിവോഴ്സ് എളുപ്പം കിട്ടും. നീ ചെല്ല്, എനിക്ക് ഇവളോട് തനിച്ച് സംസാരിക്കണം. ഇനി സംസാരിക്കാൻ ഒന്നുമില്ല, നിങ്ങൾ ഏതെങ്കിലും അഡ്വക്കേറ്റിനെ വിളിക്കാം. എന്തിനാ വേറെ അഡ്വക്കേറ്റ്?
നിനക്ക് തന്നെ ചെയ്തൂടെ? സ്വന്തം ഡിവോഴ്സിന് വേണ്ടി പെറ്റീഷൻ കൊടുക്കാൻ എനിക്ക് വയ്യ. നിങ്ങൾ തന്നെ ഒരാളെ ഏർപ്പാടാക്കിയാൽ മതി. വിളിക്കേട്ടാ, ഏട്ടന്റെ മൊബൈൽ എവിടെ? ഞാൻ എടുത്തോണ്ട് വരാം. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? അവള് സ്വയം ഒഴിഞ്ഞു പോകുന്ന തീരുമാനിച്ചത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുത്. മനസ്സിലിരിപ്പ് അവളുടെ നാവിന്ന് തന്നെ വീണില്ലേ? ഏട്ടനെ കളഞ്ഞിട്ട് അവൾക്ക് കാമുകനെ സ്വീകരിക്കണം. പോയ വഴിക്ക് പോട്ടെ എന്ന് വിചാരിക്കേ. ഏട്ടന്റെ സാധനങ്ങളൊക്കെ എവിടെയാ സൂക്ഷിക്കുന്നതെന്ന് നിനക്ക് കൃത്യമായിട്ട് അറിയാലോ. പോകുന്നതിന് മുൻപ് എല്ലാത്തിന്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി വെച്ചാൽ ഏട്ടന് വലിയ ഉപകാരമായിരിക്കും. പിന്നെ നീതുവിനും ലിസ്റ്റ് ഉണ്ടാക്കി വെക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും സംശയം തോന്നിയാൽ ജീവിക്കെന്നെ വിളിക്കാം. ഡിവോഴ്സ് കഴിഞ്ഞിട്ട് ബന്ധം തുടരാന്നാണോ നീ പറഞ്ഞു വരുന്നത്? ഓ, കല്യാണം കഴിഞ്ഞിട്ടും നീ നിന്റെ കാമുകനുമായിട്ട് തുടർന്ന പോലെ അല്ലേ? ഡിവോഴ്സിന് സമ്മതിച്ചെന്ന് കരുതി നിന്റെ ഒന്നും മുൻപിൽ ഞാൻ താഴ്ന്നു തരില്ല. ഇനി ഈ വർത്തമാനം ആവർത്തിച്ചാ നിന്റെ ചെവിക്കല്ലടിച്ച് പൊളിക്കും. ലോയറ വിളിക്കേട്ട, വിളിക്ക്. സാർ എന്താ ഈ പറയുന്നത്? എന്റെ ചേച്ചി ചേട്ടനോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടുന്നോ? അതെ, ശിവ എന്നെ വിളിച്ചു പറഞ്ഞത്. എന്റെ ചേച്ചി ഒരിക്കലും അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചേട്ടൻ ആവശ്യപ്പെട്ടാലും നിരപരാധം തെളിയിക്കാതെ ഈശ്വരം അടുത്ത് നിറങ്ങില്ലെന്ന് ചേച്ചി ഇന്നലെയും കൂടി എന്നോട് പറഞ്ഞതാ. ശിവ സാറിനോട് കള്ളം പറഞ്ഞതായിരിക്കും. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്തവനാണ് അയാളെന്ന് നമുക്കറിഞ്ഞൂടെ? അല്ല കീർത്തി, കാവ്യ തെറ്റുകാരിയല്ലെന്ന് തെളിയണമെന്ന് അവനും നമ്മളെപ്പോലെ ആഗ്രഹിക്കുന്നുണ്ട്. അവന്റെ സിൻസിയറിറ്റി സംശയിക്കേണ്ട കാര്യമില്ലെന്നാ എനിക്ക് തോന്നുന്നത്. കാവ്യയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ ഞാനാണെന്നും എനിക്ക് പേടിയുണ്ട്. സാറോ? അതെ, ഞാൻ കാവ്യയെ കണ്ടിരുന്നു. ഈ വീഡിയോ ക്ലിപ്പ് പുറത്തായാൽ ജീവയുടെ സ്റ്റാർഡത്തെ അത് ബാധിക്കുമെന്ന് ഞാൻ കാവ്യയോട് പറഞ്ഞിരുന്നു. ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ലെന്ന് ഉറപ്പ് വന്നിട്ടാ കാവ്യ പോയത്. ജീവയുടെ ഭാര്യയുടെ ക്ലിപ്പ് എന്ന് പറഞ്ഞാലല്ലേ നാണക്കെട്ടുണ്ടാവും. ആ ക്ലിപ്പ് ജീവയുടെ മുൻ ഭാര്യയുടേതായാൽ ജീവ സേഫ് ആവുമെന്ന് കാവ്യക്ക് തോന്നിക്കാണും. അത് തന്നെ ഉണ്ടായിരിക്കുന്നത്. സാറൊരിക്കലും അവളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ ചേച്ചിയും ചേട്ടനും ഒരുപാട് സ്നേഹത്തിലായിരുന്നു എന്ന് ഞാൻ സാറിനോട് പറഞ്ഞിരുന്നില്ലേ? ഒരു കള്ള വീഡിയോ കണ്ടതോടെ ചേട്ടന്റെ ഉള്ളിലെ സ്നേഹം മാത്രല്ലേ പോവുള്ളൂ. ചേച്ചിക്ക് ആ ഇഷ്ടം ഇപ്പോഴും കാണില്ലേ? സ്വന്തം ഭർത്താവിനൊപ്പം ഒരു ദിവസം പോലും കഴിയാൻ ബുദ്ധിമുട്ടിയ ചേച്ചിക്ക് ചേട്ടനില്ലാതെ ഒരു നിമിഷം പോലും കഴിയാൻ വയ്യാതായിരുന്നു. കലാക്ഷേത്ര ഏറ്റെടുക്കലുമായി ഉണ്ടായ പ്രശ്നങ്ങൾ കാരണം അവരത്രയ്ക്ക് അടുത്തിരുന്നു. ആ സ്നേഹം കൊണ്ട് തന്നെയാ ചേട്ടന്റെ സൽപ്പേര് നിലനിർത്താനായി ചേച്ചി ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്. സ്നേഹിക്കുന്നവർ തമ്മില് അകലുമ്പോഴുള്ള വേദന അറിഞ്ഞവരല്ലേ നമ്മള്? ഞാൻ ചെയ്തത് എത്ര വലിയ ദ്രോഹമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഉടനെ തന്നെ ഈശ്വരമടുത്ത് ചെന്ന് എന്ത് വില കൊടുത്തും ഡിവോഴ്സ് തടയണം. ജീവ ലോയറെ വിളിച്ചു കഴിഞ്ഞാ ശിവ പറഞ്ഞത്. ഞാനും വരുന്നുണ്ട് സാറിന്റെ കൂടെ. നമ്മൾ രണ്ടുപേരും കൂടി അവിടെ ചെന്ന് കയറിയ ജീവയ്ക്കും ശിവാനിക്കും കലി കൂടേ ഉള്ളൂ. ഇതിലപ്പുറം എന്ത് സംഭവിക്കാനാ സാർ? ഈ നിമിഷങ്ങളിൽ ഞാൻ എന്റെ ചേച്ചിക്കൊപ്പം ഉണ്ടാവണം. അവൾക്കൊരു മെന്റൽ സപ്പോർട്ട് കൊടുക്കാൻ പോലും അവിടെ ആരുമില്ല സർ.
രണ്ടുപേരും കൂടി എവിടേക്കാവും പോയത്? ചേച്ചിയുടെ അടുത്തേക്കാവും. എന്തോ പ്രശ്നമുണ്ടല്ലോ. എന്ത് ധൈര്യത്തിലാ നീ ഇവിടെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്? നീയും കാവ്യം ഡിവോഴ്സ് ആവാൻ പോകുന്നെന്ന് കേട്ടാ ഞങ്ങൾക്ക് വരാതിരിക്കാൻ കഴിയോ? എന്റെ കുടുംബ കാര്യങ്ങളിൽ നിങ്ങൾ ആരും ഇടപെടണ്ട. ഞാൻ നിനക്ക് അന്യനായിരിക്കാം, പക്ഷെ ഇവൾ നിന്റെ ഭാര്യയുടെ അനിയത്തിയാ. ഈ ഡിവോഴ്സിന്റെ ഫലം അനുഭവിക്കുന്നത് കാവ്യയുടെ കുടുംബം കൂടിയാ. അതുകൊണ്ട് കാവ്യ ഒന്ന് കാണാൻ ഇവൾക്ക് അവകാശമുണ്ട്. എന്റെ അനിയത്തെ ചതിച്ചവനാ നീ, അത് ഇവൾക്ക് വേണ്ടി. രണ്ടുപേരും ഈ നിമിഷം ഇവിടെ ഇറങ്ങിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഈ വീട്ടിലുള്ള എന്റെ അവസാന നിമിഷങ്ങളാ കടന്നു പോകുന്നത്. ഈ നേരത്തെങ്കിലും നിങ്ങൾ എന്റെ കുടുംബത്തോട് മാന്യത കാട്ടണം. ഈ നിമിഷം വരെ ഞാൻ നിന്റെ വീട്ടുകാരോട് മാന്യമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. അതുകൊണ്ടാണല്ലോ ഇത്രയും ദ്രോഹങ്ങൾ എന്നോട് ചെയ്തിട്ടും ഇവൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ധൈര്യം കിട്ടിയത്. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, വേണമെങ്കിൽ അടിച്ചിറക്കി വിട്ടോളൂ. എന്നാലും ഈ ഡിവോഴ്സ് നടക്കാൻ പാടില്ല. എന്റെ ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തിട്ടില്ലെന്നോ? എന്റെ കരിയറിൽ നാളെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായാൽ അതിന്റെ കാരണം നിന്റെ ഈ ചേച്ചിയാ. എന്നിട്ട് ഞാൻ ഇവളെ വിശ്വസിക്കണം അല്ലേ? നമ്മളൊരു തീരുമാനത്തിലെത്തിയ സ്ഥിതിക്ക് ഇനി പഴയ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട. മാന്യമായി തന്നെ നമുക്ക് പിരിയാം. എന്റെ അനിയത്തി വന്നത് എന്നെ കാണാനാ. അവൾ അകത്ത് കയറുന്നതിൽ നിങ്ങൾക്ക് വിരോധമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ പുറത്തേക്ക് പോകുന്നതിൽ വിരോധമില്ലല്ലോ. മാമോളെ, നിനക്ക് എന്താ ജീവ പറ്റിയത്? കാവ്യ ഈ വീട്ടിൽ നിന്ന് പോയാ അച്ഛമ്മയ്ക്ക് താങ്ങാൻ പറ്റുമോ? നീ എന്താ അത് ആലോചിക്കാത്തെ? എല്ലാം ആലോചിച്ചു. നീ പറഞ്ഞിട്ട് തെറ്റ് ചെയ്തിട്ടില്ലാന്ന് തെളിയിക്കാൻ അവൾക്ക് അവസരവും കൊടുത്തു. എന്നിട്ട് ഇത്രയും ദിവസമായി, എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു അവൾക്ക്? ഇത്തരം കാര്യങ്ങളിൽ തെളിവുണ്ടാക്കുന്നത് അത്ര എളുപ്പമല്ലടാ. കാവ്യ സഹായിക്കാൻ ഞാനും ശ്രമിക്കുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ സത്യം തെളിയുമെന്ന വിശ്വാസമുണ്ട്. പക്ഷേ നീ കുറച്ച് സമയം കൂടി കാവ്യക്ക് കൊടുക്ക്. ഞാനാണോ അവൾക്ക് സമയം കൊടുക്കാത്തത്? ഞാനാണോ അവളോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്? അല്ലല്ലോ, അവൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോ സമ്മതം മൂളിയെന്ന തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ എല്ലാ കുറ്റവും എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. ഞാനാണോ അവളോട് ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്? അല്ലല്ലോ, അവൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോ സമ്മതം മൂളിയെന്ന തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ എല്ലാ കുറ്റവും എന്റെ തലയിൽ അടിച്ചേൽപ്പിക്കണ്ട. അവളെ കൈവിടില്ലെന്ന് അച്ഛമ്മയ്ക്ക് വാക്ക് കൊടുത്തതാ ഞാൻ. അങ്ങേയറ്റം വെറുപ്പുള്ളിലുണ്ടെങ്കിലും ആ വാക്കിന്റെ പേരിൽ അവൾ ഇവിടെ കഴിഞ്ഞോട്ടെ എന്ന് തീരുമാനിച്ചതാ ഞാൻ. എന്നിട്ടും വിവാഹമോചനം വേണമെന്ന് അവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്താ കാരണം? എന്താ കാരണമെന്നോ? കാരണം എന്തായിരിക്കുന്നു നീ നിന്റെ മനസ്സാക്ഷിയോട് ചോദിച്ചു നോക്ക്. അത്രയൊന്നും ബുദ്ധിമുട്ടാതെ തന്നെ എനിക്കെല്ലാം മനസ്സിലാവും. ഞാൻ ഡിവോഴ്സ് കൊടുത്തല്ലേ അവൾക്ക് അവളുടെ കാമുകനോടൊപ്പം പോയി ജീവിക്കാൻ പറ്റും. കഷ്ടം, നിന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് ലജ്ജയാ തോന്നുന്നത്. നിന്നോടുള്ള സ്നേഹം കൊണ്ടാടാ അവൾ നിന്നോടാ ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്. സ്നേഹം കൊണ്ടോ? അതെ, ചേട്ടനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാ ചേച്ചി ഡിവോഴ്സ് ആവശ്യപ്പെട്ടത്. ആ വീഡിയോ പുറത്തായ ചേട്ടന് നീ കാരണം ചീത്തപ്പേരുണ്ടാവുന്ന് നീ ഭയന്നു. ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞ ജീവയുടെ മുൻ ഭാര്യ തെറ്റ് ചെയ്തു എന്നല്ലേ എല്ലാരും പറയുന്ന നീ കരുതി. സ്നേഹിക്കുന്നവർ ഒരുമിച്ച് ജീവിച്ച ആ സ്നേഹം കാണിക്കേണ്ടത്, അല്ലാതെ വേർപിരിഞ്ഞല്ല. എനിക്കുള്ളത് മാത്രമേ അതിലുള്ളൂ.
ഈശ്വര മഠത്തിന്റെ പൈതൃക സ്വത്തുക്കൾ ചോദിച്ചാലും അച്ഛമ്മയെ കൊണ്ട് ഞാൻ വാങ്ങിക്കാം. എന്റെ ഭർത്താവിന്റെ ഏറ്റവും വലിയ സ്വത്ത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.